പ്രകൃതിയുടെ ശക്തി നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലേ? പ്രകൃതിയിൽ സംഭവിച്ച ചില സംഭവങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല കാലാവസ്ഥ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുമല്ലേ? നിങ്ങൾക്ക് നീന്താൻ പോകാം, ഐസ്ക്രീം ആസ്വദിക്കാം, എന്നിട്ട് എയർ കണ്ടീഷനിങ്ങിന്റെ തണുപ്പ് കൊണ്ട് സുഖം പ്രാപിക്കാം. പക്ഷേ ചൂട് വളരെ രൂക്ഷമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ചിന്തിച്ചിട്ടുണ്ടോ? പടിഞ്ഞാറൻ റഷ്യയുടെ ഭൂരിഭാഗം ആളുകൾക്കും 2010 ചൂട് തരംഗം അനുഭവപ്പെട്ടത് എങ്ങനെയെന്ന് നന്നായി അറിയാം. കാരണം അത് അവർക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. വടക്കൻ അർദ്ധഗോളത്തിൽ അസാധാരണമാംവിധം ഉയർന്ന താപനില അനുഭവപ്പെട്ടു. അത് റഷ്യയിൽ ചില വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. കടുത്ത ചൂട് തരംഗം മൂലം 56,000 പേരുടെ മരണത്തിന് കാരണമായി. 2010 തെക്കൻ റിപ്പബ്ലിക് ഓഫ് കാമിക്കിയയിൽ 111.2 ഡിഗ്രി ഫാരൻഹീറ്റ് അല്ലെങ്കിൽ 44 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ആ വേനൽക്കാലത്ത് ഈ പ്രദേശത്തെ ശരാശരി താപനില വളരെ കൂടുതലായിരുന്നു. റഷ്യയിലെ ബൂട്ടഗൈഗ ഗർത്തം വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പെർമാഫ്രോസ്റ്റ് ഗർത്തമാണ്. ഇത് ഏകദേശം 1 കിലോമീറ്റർ നീളവും 100 മീറ്റർ വരെ ആഴവുമുള്ളതാണ്. ചുറ്റുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ചപ്പോൾ 1960കളിൽ പെർമാഫ്രോസ്റ്റ് വെള്ളപ്പൊക്കത്തിനു കാരണമായി. എന്നാലും ശാസ്ത്രജ്ഞർക്ക് ഇതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഫോസിലൈസ് ചെയ്ത വസ്തുക്കളായ കുതിരകളുടെയും മാമോത്തുകളുടെയും കസ്തൂരി കാളകളുടെയും മറ്റു മൃഗങ്ങളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഗവേഷകർ വിശ്വസിക്കുന്നത് ഈ ഗർത്തം പ്രതിവർഷം 30 മീറ്റർ അല്ലെങ്കിൽ 98 അടി വരെ വളരുന്നുണ്ടെന്നാണ്. 2020 പല രാജ്യങ്ങൾക്കും മോശം കാലാവസ്ഥയായിരുന്നു. ചൈനയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ പോയ് യോങ്ങിൽ വെള്ളം നിറയുകയും പൊട്ടുകയും ചെയ്തു. 33 നദികളും 2020 ജൂലൈയിൽ റെക്കോർഡ് ഉയരത്തിലെത്തി. നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി. കെട്ടിടങ്ങൾ തകർന്നു. 140ഓളം ആളുകൾ മരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ തടാകത്തിലെ വെള്ളപ്പൊക്കം ഗുരുതരമായ പ്രശ്നമായിരുന്നു. ഓഗസ്റ്റ് പകുതിയോടെ 63 ദശലക്ഷത്തിലധികം ആളുകളെ അത് ബാധിച്ചു. ഏകദേശം 219 പേരെ കാണാതാവുകയോ മരിക്കുകയോ ചെയ്തു. 54,000 വീടുകൾ തകർന്നു. ഇന്ത്യൻ പസഫിക് സമുദ്രങ്ങളിൽ നിന്ന് നീരാവി വർദ്ധിച്ചത് മൂലമുണ്ടായ കനത്ത മഴയാണ് ഇതിന് കാരണം. 2021 ജൂണിൽ മെക്സിക്കോ നഗരത്തിന് പുറത്ത് സാന്താ മരിയയിലെ സാഞ്ചസ് കുടുംബം ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അവരുടെ വീടിന് ചുറ്റുമുള്ള ഭൂമി താഴ്ന്ന് ഒരു കുഴിയായി രൂപപ്പെട്ടു. അതിന്റെ വലുപ്പം വെറും 5 യാർഡിൽ ആരംഭിച്ചു 75 യാർഡായി വലുപ്പം വർദ്ധിച്ചു വന്നു. എല്ലാവരെയും സുരക്ഷിതരാക്കുന്നതിനായി ആളുകൾ അതിനോട് അടുക്കുന്നത് തടയാൻ ബാരിക്കേഡുകൾ സ്ഥാപിക്കാൻ പോലീസ് നിർബന്ധിതരായി. കുഴി രൂപപ്പെടാൻ കാരണം എന്താണെന്ന് കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഇത് വലിയ അപകട സാധ്യതയുള്ള കാര്യമാണെന്ന് പ്യൂബ്ല സംസ്ഥാന ഗവർണർ മിഗ്വൽ ബാബോസ പറഞ്ഞു. ഇത് ഭൗമശാസ്ത്രപരമായ പിഴവാണെന്നും മുൻകരുതലുകളോട് കൂടി സാങ്കേതിക വിദ്യകളോടും കൂടി പരിഹരിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുണ്ണാമ്പുകല്ല് മണ്ണൊലിപ്പ് മൂലമാണ് ഭീമാകരമായ സിങ്ക് ഹോൾ ഉണ്ടായതെന്ന് പിന്നീട് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഫാക്ടറികളും വാട്ടർ ബോട്ടിലിന്റെ പ്ലാന്റും ഭൂഗർഭജലം വേർതിരിച്ചെടുത്ത് ആണ് ഇതിന് കാരണമെന്നും പ്രദേശവാസികൾ വാദിച്ചു. സർഫർമാർ വലിയ തിരമാലകളെ പിന്തുടരാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ 1958 അലാസ്കയുടെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ലതോയ ഉൾക്കടലിൽ ഉണ്ടായ ഒരു തിരമാലയിൽ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുമോ? ഈ തിരമാല ഗിൽബർട്ട് ഇൻലെറ്റിന് സമീപം 1720 അടി അല്ലെങ്കിൽ 524 മീറ്റർ ഉയരത്തിൽ എത്തി. 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഈ സുനാമിക്ക് കാരണമായത്. ഈ തിരമാല ഒരു തുടക്കം മാത്രമായിരുന്നു. തീരപ്രദേശങ്ങൾ പൂർണ്ണമായും നശിച്ചു. സമീപത്ത് നങ്കൂരമിട്ടിരുന്ന സൺമോർ എന്ന മത്സ്യബന്ധന ബോട്ടിലുണ്ടായിരുന്നവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും മറ്റു 2 ബോട്ടുകളായ ബാഡ്ജിലും എഡ്രിയിലും ഉള്ളവർക്ക് മരങ്ങൾക്ക് മുകളിലൂടെ തിരമാലകളെ അതിജീവിക്കാനും സാധിച്ചു. ആങ്കറേജ് കോവിലെ ബോട്ടിൽ ഉണ്ടായിരുന്നവർ പറയുന്നത് പെട്ടെന്നുണ്ടായ തിരമാലയിൽ അവർ പകച്ചുപോയി എന്നാണ്. എന്നാലും അവരുടെ ബോട്ട് മറിയുന്നതിന് മുൻപ് ഒരു രക്ഷാസംഘം അവരെ രക്ഷപ്പെടുത്തി.
ദശലക്ഷക്കണക്കിന് സിക്കാഡകളുടെ ശബ്ദം കേട്ടാണ് നിങ്ങൾ ഉണരുന്നതെന്ന് സങ്കല്പിക്കുക. വെട്ടുകിളികൾ ഉൾപ്പെടുന്ന ചില ബൈബിൾ ഹൊറർ സിനിമയുടെ തുടക്കം പോലൊരു പ്രതീതി. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ചില ഭാഗങ്ങളിൽ അതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം. ഓരോ 17 വർഷത്തിലും ബ്രൂഡ് എക്സ് എന്നറിയപ്പെടുന്ന കോടിക്കണക്കിന് സിക്കാഡകൾ ഭൂമിക്കടിയിൽ വസിക്കുന്നു. അവരുടെ ജീവിതകാലം മുഴുവൻ പുല്ലിൽ നിന്നും മരങ്ങളിൽ നിന്നുമുള്ള സ്രവം കഴിച്ച് മണ്ണിനടിയിൽ വസിക്കുന്നു. ഇവ അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കുകയും ഏതാനും ആഴ്ചകൾക്ക് ശേഷം മരിക്കുകയും ചെയ്യുന്നു. ഈ സിക്കാഡകൾക്ക് കഴിക്കാൻ കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മാത്രമാണുള്ളത്. മാത്രമല്ല, വിളകൾ വിഴുങ്ങുകയോ ദൂരത്തേക്ക് സഞ്ചരിക്കുകയോ ചെയ്യുന്നില്ല. ലോകമെമ്പാടും ഏകദേശം 3400 സിക്കാഡ ഇനങ്ങളുണ്ട്. എന്നാൽ പ്രധാനമായും 2 ഇനങ്ങളാണ് അവിടെ ഉള്ളത്. സാഹചര്യങ്ങൾ അനുയോജ്യമാണോ എന്നതിനെ ആശ്രയിച്ച് 4 വർഷത്തേക്ക് അവരുടെ ജീവിതചക്രങ്ങൾ മുന്നോട്ടല്ലെങ്കിൽ പിന്നോട്ട് മാറ്റാനുള്ള കഴിവുണ്ട്. US പൈലറ്റ് ഡേവിഡ് ഇവാൻസ് 2021 ജൂണിൽ ഒക്ലഹോമ നഗരത്തിന് സമീപം തന്റെ ഗ്ലൈഡർ പറത്തുമ്പോൾ ഒരു തെർമൽ ഏരിയ കണ്ടെത്താൻ അദ്ദേഹം ഒരു പരുന്തിനെ പിന്തുടർന്നു. എന്നാൽ അബദ്ധത്തിൽ ഒരു ചുഴലിക്കാറ്റിന്റെ ഇടയ്ക്കാണ് എത്തിപ്പെട്ടത്. അയാൾക്ക് ചെറിയ തോതിൽ ലിഫ്റ്റ് അനുഭവപ്പെടുന്നത് ശ്രദ്ധിച്ചു. മേഘങ്ങളുടെ അടിത്തട്ടിലേക്ക് കയറുകയും തന്റെ ഗ്ലൈഡറിന്റെ മുകളിൽ രൂപം കൊള്ളുകയും ചെയ്ത ഒരു ഫണൽ പോലെ അദ്ദേഹം ശ്രദ്ധിച്ചു. ഫണൽ മേഘം ഇടുങ്ങിയതും ചുറ്റും ശക്തിപ്പെടാനും തുടങ്ങിയപ്പോൾ അയാൾ അത് റെക്കോർഡ് ചെയ്യുകയുണ്ടായി. ആ ഫുട്ടേജ് സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയും ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാരെ ആകർഷിക്കുകയും ചെയ്തു. കാലാവസ്ഥാ നിരീക്ഷകൻ റയാൻ ബങ്കറിന്റെ അഭിപ്രായത്തിൽ ഫണൽ മേഘം ഒരു ചുഴലിക്കാറ്റായിരുന്നു. എന്നാൽ ഒരു ഭൂഗർഭ ചുഴലിക്കാറ്റ് എന്ന നിലയിൽ പറയുവാനും സാധിക്കുകയില്ല. 1986 സോവിയറ്റ് യൂണിയനിലെ പ്രിപ്യാറ്റിനടുത്ത് നടന്ന ഒരു വിനാശകരമായ ആണവ അപകടമായിരുന്നു ചെർണോബിൽ. അന്തരീക്ഷത്തിലെ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളും വിഷവസ്തുക്കളും കാരണം 30 കിലോമീറ്ററോ 18 മൈലോ പ്രദേശം പൊതുജനങ്ങൾക്ക് പൂർണ്ണമായും പരിമിതമായി തീർന്നു. അവിടെയുള്ള സസ്യജാലങ്ങൾ എന്തിന് മണ്ണ് പോലും റേഡിയേഷൻ കൊണ്ട് നശിച്ചു. മുൻകാലങ്ങളിൽ വികിരണത്തിന് തോത് വളരെ കൂടുതലും ആയിരുന്നെങ്കിലും പിൽക്കാലത്ത് കുറഞ്ഞ സസ്യജാലങ്ങൾ അതിനെ അതിജീവിക്കാൻ തുടങ്ങി. ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത പ്രേത നഗരങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നിരുന്നാലും മോൺസെറാറ്റ് ദ്വീപിന്റെ തലസ്ഥാനമായ പ്ലൈമൗത്തിന്റെ കഥ തികച്ചും വ്യത്യസ്തമായ കഥയാണ്. അഗ്നിപർവ്വതം തന്നെയാണ് ഇവിടെയും വില്ലൻ. 1995 ജൂലൈയിൽ ആണ് സ്ഫോടനങ്ങൾ ആരംഭിച്ചത്. ചൂടുള്ള വാതകവും അഗ്നിപർവ്വത പദാർത്ഥങ്ങളും പ്ലൈമൗത്ത് ഉൾപ്പെടെ തെക്കൻ മൗണ്ട് സ്റ്റെറോറ്റിന്റെ വിശാലമായ പ്രദേശം മുഴുവൻ വ്യാപിച്ചു. അടുത്ത മാസം അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള വിഘടിച്ച വസ്തുക്കൾ പട്ടണത്തിൽ വീഴാൻ തുടങ്ങി. അതിനാൽ താമസക്കാരെ ഒഴിപ്പിച്ചു. ഡിസംബറിൽ താമസക്കാരെ കുറിച്ച് മാസങ്ങൾക്ക് ശേഷം അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. എന്നാൽ മറ്റൊരു ഭീമാകരമായ പൊട്ടിത്തെറി 19 പേരുടെ മരണത്തിന് കാരണമായി. 1995നും 2000നും ഇടയിൽ ദ്വീപിലെ ജനസംഖ്യയുടെ 2/3 ഭാഗവും പലായനം ചെയ്യപ്പെടുകയും പലരും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. 1997 ആയപ്പോഴേക്കും UK ദ്വീപിൽ ഏകദേശം 12,000 അല്ലെങ്കിൽ അതിൽ താഴെ ആളുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്നിരുന്നാലും 2016 ആയപ്പോഴേക്കും ഏകദേശം 5000 ആളുകൾ അവിടെ താമസിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത ശേഷം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.